ഹലോ ഫ്രണ്ട്സ്, മൊബൈൽ ഡോക്ടർ മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് A7 2018 എങ്ങനെ നമുക്ക് ഡിസ്പ്ലേ റീപ്ലേസ്മെൻറ്റ് ചെയ്യാമെന്നുള്ളതാണ്. അതിനു മുൻപായി നിങ്ങളൊരു ടെക്നീഷ്യൻ ആണെങ്കിൽ എൻ്റെ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഫോണിൻ്റെ മെയിൻ ആകർഷണം ഇതിൻ്റെ ഡിസൈനും പിന്നെ ക്യാമറ, അതുപോലെ തന്നെ സ്റ്റോറേജ് റാം, ഇതെല്ലാം തന്നെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ആകർഷണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ബാക്ക് ഡോർ റിമൂവ് ചെയ്യുകയാണ്. അതിനായി ബ്ലോവർ ഉപയോഗിച്ചൊന്ന് ഹീറ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് കാർഡോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓപ്പണറോ ഉപയോഗിച്ച് നമുക്ക് ഈസിയായി തന്നെ റിമൂവ് ചെയ്യാവുന്നതാണ്. ഗ്ലാസ് ടൈപ്പാണ് ബാക്ക് ഡോർ വരുന്നത്. അങ്ങനെ നമ്മൾ ബാക്ക് ഡോർ റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തതായി നമുക്ക് ഈ ഫ്രെയിം അതായത് ഫോണിൻ്റെ ഫ്രെയിം നമുക്ക് റിമൂവ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനായി ഫ്രെയിമിലുള്ള എല്ലാ സ്ക്രൂകളും നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഫ്രെയിമിൻ്റെ മെറ്റീരിയൽ വരുന്നത് പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. അങ്ങനെ നമ്മൾ സ്ക്രൂ എല്ലാം റിമൂവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രെയിം റിമൂവ് ചെയ്യണം. ഫ്രെയിം വളരെ സിമ്പിളായിട്ട് തന്നെ റിമൂവ് ചെയ്യാൻ പറ്റും, പ്ലാസ്റ്റിക് ആയതിനാൽ. നമ്മൾ ഫ്രെയിം റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ബാറ്ററി കൺട്രോൾ റിമൂവ് ചെയ്യുക. അതിനുശേഷം ഡിസ്പ്ലേ കൺട്രോൾ റിമൂവ് ചെയ്തെടുക്കുക. ഇതിനുശേഷം നമുക്ക് പുതിയ ഡിസ്പ്ലേ എടുത്തൊന്ന് ചെക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. എല്ലാ ടച്ചെല്ലാം നല്ല രീതിയിൽ വർക്കാവുന്നുണ്ടോ എന്ന് നോക്കണം. അതിനായി ഞാൻ ഫ്രെയിം യൂസ് ചെയ്യുന്നുണ്ട്. ഫ്രെയിം തന്നെയാണ് വീണ്ടും ഫിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഡിസ്പ്ലേ ചെക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ടച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടി *0 *H എന്നുള്ള ഡയൽ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൽ നിന്ന് ടച്ച് എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ടച്ച് ചെക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ടച്ചെല്ലാം നല്ല രീതിയിൽ തന്നെ വർക്ക് ആവുന്നുണ്ട്. ഡിസ്പ്ലേയും നല്ല ഡിസ്പ്ലേ തന്നെയാണ്, നല്ല ക്വാളിറ്റി ഡിസ്പ്ലേ തന്നെയാണ്.
ഇനി നമുക്ക് ഡിസ്പ്ലേ റിമൂവ് ചെയ്തെടുക്കണം. ഡിസ്പ്ലേ റിമൂവ് ചെയ്യാൻ വേണ്ടി ഒന്ന് ബ്ലോവർ വെച്ച് നമുക്കൊന്ന് ഹീറ്റ് ചെയ്ത് കൊടുക്കുക. നല്ലവണ്ണം ഒന്ന് ഹീറ്റ് ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഡിസ്പ്ലേ റിമൂവ് ആയി വരുന്നതായിരിക്കും. LED ഡിസ്പ്ലേ ആണ് വരുന്നത്. ഇത് നമുക്ക് ഫ്രെയിം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ബ്രഷ് കൊണ്ടൊന്ന് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. എന്നാൽ മാത്രമേ നമുക്ക് പുതിയ ഡിസ്പ്ലേ നല്ല രീതിയിൽ നമുക്ക് ഫിക്സ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാനിവിടെ ഡിസ്പ്ലേ ഫിക്സ് ചെയ്യാൻ യൂസ് ചെയ്യുന്നത് ഡബിൾ സൈഡ് ടാപ്പാണ്. ഡബിൾ സൈഡ് ടാപ്പ് ഉപയോഗിച്ച് നമ്മൾ ഡിസ്പ്ലേ ഫിക്സ് ചെയ്യുവാണെങ്കിൽ നല്ലൊരു ഫിനിഷിംഗ് ഉണ്ടാവുന്നതാണ്. നമ്മൾ ഗം യൂസ് ചെയ്തിട്ട് ഡിസ്പ്ലേ ഫിക്സ് ചെയ്യുകയാണെങ്കിൽ ഗം പുറത്തോട്ടൊക്കെ ചാടി ഒരു ഫിനിഷിങ് ഉണ്ടാവുന്നതല്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഡബിൾ സൈഡ് ടാപ്പ് യൂസ് ചെയ്യുന്നത്. ഇതാണ് എനിക്ക് ബെറ്ററായി തോന്നിയത്. എല്ലാ ഭാഗത്തേക്കും ഞാൻ ഡബിൾ സൈഡ് ടാപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ടാപ്പ് പൊട്ടാത്ത ഭാഗത്ത് നമുക്ക് കുറച്ച് ഗം യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഡിസ്പ്ലേ ഫ്രെയിമിലേക്ക് ഫിക്സ് ചെയ്യാം. അതിനു മുൻപായി ഫ്രെയിമിൽ എന്തെങ്കിലും പൊടികളോ മറ്റോ ഉണ്ടെങ്കിൽ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. നന്നായി ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഫ്രെയിം ഫിക്സ് ചെയ്യാം.
ഫിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലുള്ള ക്ലിപ്പ് ഉപയോഗിച്ച് നമുക്ക് ഡിസ്പ്ലേ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ തന്നെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഡിസ്പ്ലേ ഫിക്സ് ആവുന്നതാണ്. ഓക്കെ, ഡിസ്പ്ലേ ഫിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം വെക്കണം. അതിനുശേഷം മാത്രമേ റിമൂവ് ചെയ്യാൻ പാടുള്ളൂ. ഒരു 10 മിനിറ്റെങ്കിലും ക്ലിപ്പ് ചെയ്ത് വെക്കേണ്ടതായിട്ട് ആവശ്യമുണ്ട്. അതിനുശേഷം മാത്രമേ റിമൂവ് ചെയ്യാൻ പാടുള്ളൂ. ഇനി നമുക്ക് ബാക്ക് ഡോർ ഫിക്സ് ചെയ്യാം. ബാക്ക് ഡോർ ഞാൻ ഡബിൾ സൈഡ് ടാപ്പ് ഒട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ അതെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്ക് ഡോർ ഫിക്സ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അടിപൊളിയായി ഫിക്സ് ആയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ.